ലാങ്സ്റ്റൺ ഹ്യൂസ് എഴുതിയ ഡെമോക്രസി എന്ന പോമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 1949 പബ്ലിഷ് ചെയ്ത ഈ കവിത മൗലിക അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പ്രത്യേകിച്ച് ആഫ്രിക്കൻ അമേരിക്കൻസിൻ്റെ അവകാശങ്ങളെക്കുറിച്ച്. അവർക്ക് നേരിടേണ്ടി വന്ന ഇനീക്വാലിറ്റിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. ഈ കവിത സിമ്പിൾ ആണെങ്കിലും ഇത് കേട്ട് പ്രവർത്തിക്കുവാനാണ് കവി നമ്മോട് ആവശ്യപ്പെടുന്നത്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. ഡെമോക്രസി വിൽ നോട്ട് കം ടുഡേ ദിസ് ഇയർ നോർ എവർ ത്രൂ കോംപ്രമൈസ് ആൻഡ് ഫിയർ. ഡെമോക്രസി കോംപ്രമൈസിലൂടെയോ പേടിയിലൂടെയോ നിലവിൽ വരാൻ പോകുന്നില്ല. അത് ഭയപ്പെടുത്തിയോ ഒത്തുതീർപ്പ് വഴിയോ യാഥാർത്ഥ്യമാകേണ്ട ഒന്നല്ല എന്ന് പറയുന്നു കവി. ഇങ്ങനെ ചെയ്താൽ ഇന്നോ ഈ വർഷമോ എന്നല്ല, ഒരിക്കലും ഡെമോക്രസി അഥവാ ജനാധിപത്യം നിലവിൽ വരില്ല. ഐ ഹാവ് ആസ് മച്ച് റൈറ്റ് ആസ് അദർ ഫെല്ലോ ഹാസ് ടു സ്റ്റാൻഡ് ഓൺ മൈ ടു ഫീറ്റ് ആൻഡ് ഓൺ ദി ലാൻഡ്. മറ്റുള്ള ഏത് മനുഷ്യനെ പോലെയും സ്വന്തം ഭൂമിയിൽ സ്വന്തം കാല് നിലത്തുറപ്പിച്ച് നിൽക്കുവാൻ എനിക്കും അവകാശമുണ്ട്. ഭൂമി സ്വന്തമാക്കാനുള്ള അവകാശവുമുണ്ട്. തങ്ങൾക്ക് നഷ്ടപ്പെടുന്ന മൗലിക അവകാശങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഇവിടെ പോയിന്റ്. ആഫ്രിക്കൻ അമേരിക്കൻസിന് പല റൈറ്റ്സും നൽകപ്പെട്ടിരുന്നില്ല. ഐ ടയർസ് ഓഫ് ഹിയറിംഗ് പീപ്പിൾ സേ ലെറ്റ് തിങ്സ് ടേക്ക് ദെയർ കോഴ്സ് ടുമോറോ ഈസ് അനദർ ഡേ. ഐ ഡു നോട്ട് നീഡ് മൈ ഫ്രീഡം വെൻ ഐ എം ഡെഡ്. ഐ കനോട്ട് ലീവ് ഓൺ ടുമോറോസ് ബ്രെഡ്. ഈ വരികളിൽ പോയറ്റ് ഇറിറ്റേറ്റഡ് ആകുന്നു. നീതി, തുല്യ അവകാശം, അത് നാളെ ലഭിക്കും, അടുത്ത ദിവസം ലഭിക്കും എന്ന വാഗ്ദാനങ്ങളെ എതിർക്കുന്നു. ചിലർ പറയുന്നത് അതിന് സമയമെടുക്കുമെന്നാണ്, ഭാവിയിൽ എല്ലാം ശരിയാകുമെന്ന്. എന്നാൽ പോയറ്റ് വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ല, നാളെയുള്ള പ്രതീക്ഷയിൽ ജീവിക്കാൻ തയ്യാറല്ല. എൻ്റെ മരണശേഷം എനിക്ക് ഫ്രീഡം എന്തിനാണ്? ഞാൻ വിശന്നു വലഞ്ഞിരിക്കുമ്പോഴാണ് എനിക്ക് ആഹാരം വേണ്ടത്. നാളെ ലഭിക്കുന്ന ആഹാരം പ്രതീക്ഷ മാത്രമാണ്, അതെങ്ങനെ ഇപ്പോഴത്തെ വിശപ്പടക്കും എന്ന് ചോദിക്കുന്നു. ഫ്രീഡം ഈസ് എ സ്ട്രോങ് സീഡ് പ്ലാന്റഡ് ഇൻ എ ഗ്രേറ്റ് നീഡ്. ബ്ലാക്ക് കമ്മ്യൂണിറ്റിക്ക് ഫ്രീഡം നിഷേധിക്കപ്പെടുന്നു. അത്യാവശ്യ സമയത്ത് വിതയ്ക്കപ്പെട്ട ഒരു ശക്തിയുള്ള വിത്താണ്, സീഡാണ് സ്വാതന്ത്ര്യം. ആഫ്രിക്കൻ അമേരിക്കൻസിന് നന്നായി വളരുവാൻ സ്വാതന്ത്ര്യമാകുന്ന, ഫ്രീഡമാകുന്ന സീഡ് അത്യാവശ്യമാണ്. ഐ ലീവ് ഹിയർ ടു, ഐ വോണ്ട് ഫ്രീഡം ജസ്റ്റ് ആസ് യു. ഞാനും ജീവിക്കുന്നത് ഈ ഭൂമിയിൽ തന്നെയാണ്, എനിക്കും ഇവിടെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം വേണം മറ്റാരെയും പോൽ. കവിത ഉടനീളം ഈക്വൽ റൈറ്റ്സ്, ഫ്രീഡം, ചേഞ്ച് ഇവയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും തുല്യ അവകാശമുണ്ടായിരിക്കണം, സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യൻ്റെയും അവകാശമാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു ലാങ്സ്റ്റൺ ഹ്യൂസ്.